നമസ്കാരം. ആനന്ദാത്മന്റെ 15-ാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ദീപ രാജേഷ്. കഴിഞ്ഞ 14 എപ്പിസോഡായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ യോഗ ചെയ്യുകയാണ്. സൂക്ഷ്മവ്യായാമം പ്രാക്ടീസ് ചെയ്തു, ഒരുപാട് ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്തു. കംപ്ലീറ്റ് ഒരു 20-25 മിനിറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ എല്ലാ ആസനങ്ങളും ചെയ്യാമെന്നൊരു എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്തു. അതുപോലെ തന്നെ പ്രാണായത്തിനായിട്ടൊരു സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഇങ്ങനെ നമ്മൾ 14 എപ്പിസോഡായിട്ട് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്തിട്ട് ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് അടുത്ത 2 പ്രാണായമാണ് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമ്മൾ പ്രാണായത്തിൻ്റെ സെക്ഷനിൽ നമ്മൾ 3 പ്രാണായം, ഒരു ക്രിയയും 2 പ്രാണായം പ്രാക്ടീസ് ചെയ്തിരുന്നു. ഓക്കെ, ദിവസവും ചെയ്യേണ്ടത്, ഒട്ടും സമയമില്ലാത്തവർക്ക് പോലും ചെയ്യേണ്ടതായിട്ടുള്ള 2 പ്രാണായം, ഒരു ക്രിയയും. ക്രിയ എന്താണെന്ന് പറഞ്ഞാൽ കപാൽഭാതി ക്രിയയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ നമ്മൾ കപാൽഭാതി ചെയ്തപ്പോൾ 2 നോസ്ട്രൽ വെച്ചു എങ്ങനെ കപാൽഭാതി ചെയ്യണം എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പം അന്നത്തെ ദിവസം ഞാൻ നിങ്ങളോട് ഭസ്ത്രിക ഷെയർ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഭസ്ത്രിക കൂടാതെ തന്നെ അനുലോം വിലോം പ്രാണായം എങ്ങനെ ചെയ്യാം, അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ കപാൽഭാതി അന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്തിരുന്നപ്പോൾ 2 മൂക്കിലും കൂടി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ് പ്രാക്ടീസ്. അന്നേ ഞാൻ പറഞ്ഞു, ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ എങ്ങനെ സിംഗിൾ നോസ്ട്രൽ ക്ലെൻസ് ചെയ്യാം എന്ന് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സിംഗിൾ നോസ്ട്രൽ ക്ലെൻസിങ് ചെയ്തിട്ട് ഇന്ന് കപാൽഭാതി ബോത്ത് നോസ്ട്രൽസ്, 2 മൂക്കിലും കൂടി എങ്ങനെ ചെയ്യാം. നമ്മൾ ഓൾറെഡി പഠിച്ചത് അന്നുകൂടെ നമ്മൾ റീക്യാപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം കപാൽഭാതി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് ആദ്യം നമ്മുടെ പ്രേയറിൽ അങ്ങ് തുടങ്ങാം. പ്രേയറിൽ തുടങ്ങിയിട്ട് പിന്നെ നമുക്ക് ഇന്ന് കപാൽഭാതി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വയറിലുള്ള എയറിനെ മൊത്തം പുറത്ത് കളയുക. കൈ നമസ്കാര മുദ്രയിൽ നെഞ്ചിന് മുന്നിൽ കൊണ്ടുവരിക, കണ്ണടച്ചു വെക്കുക. ഇൻഹേൽ ആൻഡ് എക്സ്ഹേൽ ഇസ് ഓ. തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹവീര്യം കരവാവഹേ തേജസ്വിനാവതീതമസ്തു മാ വിദ്വിഷാവഹേ. ഓം ശാന്തി ശാന്തി ശാന്തിഹ. രണ്ടേയും തിരുമുക, ചൂടാക്കുക. ഒരു കപ്പ് പോലെ ഉണ്ടാക്കി, കപ്പ് യു ഐസ്, കണ്ണിന് പുറത്ത് വെക്കുക, കവലിന് പുറത്ത് വെക്കുക, കയ്യിൽ നോക്കിയിട്ട് കണ്ണ് തുറക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന കപാൽഭാതിയുടെ സിംഗിൾ നോസ്ട്രൽ കപാൽഭാതിയാണ് ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പുതിയ 2 പ്രാണായം, അപ്പോൾ മൊത്തം 5 പ്രാണായം. എന്തൊക്കെ ചെയ്തില്ലെങ്കിൽ 5 പ്രാണായം പ്രാക്ടീസ് ചെയ്താൽ നമ്മുടെ 15 മിനിറ്റ്സിൻ്റെ പ്രാണായത്തിൻ്റെ ഒരു ഇത് എന്ന് വെച്ചാൽ, 1 മണിക്കൂർ നമ്മൾ യോഗ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ഒരു 15 മിനിറ്റ് പ്രാണായത്തിൽ ഇൻവോൾവ് ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ 15 മിനിറ്റിൻ്റെ ഇത് നമ്മൾ ഈ 5 പ്രാണായമയുടെ ചെയ്ത് കഴിയുമ്പോൾ, എന്ന് വെച്ചാൽ ഒന്ന് ക്രിയയാണ്, എന്നാലും പ്രാണായത്തിലാണ് ആളുകൾ അതിനെ കൂട്ടുന്നത്. അപ്പോൾ 5 പ്രാണായം ചെയ്ത് കഴിയുമ്പോൾ ആ 15 മിനിറ്റ് നിങ്ങൾക്ക് തന്നെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആ 2 പ്രാണായം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതും ഞാൻ നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ കപാൽഭാതി ആദ്യം നമ്മൾ തുടങ്ങി. കപാൽഭാതി എന്ന് പറഞ്ഞാൽ, കപാൽ എന്ന് പറഞ്ഞാൽ ഫോർഹെഡ്, ഓക്കെ. ഭാതി എന്ന് പറഞ്ഞാൽ ഷൈനിങ്, നെറ്റി, ഓക്കെ. ഫോർഹെഡ് ഷൈനിങ് എന്നാണ് പറയുന്നത്, വേർഡിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ലെൻസിങ്ങിനായിട്ടുള്ള ക്രിയയാണ്. അപ്പോൾ കപാൽഭാതിയിൽ നമ്മൾ നമ്മുടെ ടോക്സിൻസ് ശരീരത്തിൽ നിന്ന് പുറത്ത് കളയാനായിട്ടും നമ്മുടെ ശരീരത്തിനെ ക്ലെൻസ് ചെയ്യാനായിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് അതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പ്രാണായാമത്തിൻ്റെ സെക്ഷനിൽ പ്രാക്ടീസ് ചെയ്തിരുന്നു ഞാൻ പറഞ്ഞിരുന്ന ഓരോ കാര്യം. അപ്പോൾ എല്ലാ ആഴ്ച ഇത് കാണുന്നവർക്കാണെങ്കിൽ അത് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഓരോ നോസ്റ്റലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പ്രാണായത്തിൻ്റെ സെക്ഷനിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇവിടെ ലോ, മീഡിയം, ഹൈ ഇത് മൂന്ന് പേസിൽ നമുക്ക് കപാൽഭാതി ചെയ്യാവുന്നുണ്ട്. അപ്പോൾ കഴിവനുസരിച്ച് ലോയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലോയിൽ ചെയ്യുക, ഹൈ അതുപോലെ തന്നെ മീഡിയം. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ സ്പീഡ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക നമ്മുടെ കഴിവനുസരിച്ച്. ഓക്കെ, അപ്പം ഫ്ലോ ആയിട്ട് കുറച്ച് ഒരു 5 മിനിറ്റ് നമ്മൾ പ്ലാൻ ചെയ്യാമെന്നേ. ഇപ്പം നമ്മൾ ഓരോ മൂക്ക് ചെയ്യുമ്പോൾ 1.5 മിനിറ്റ് 1.5 മിനിറ്റ് അപ്പോൾ 3 മിനിറ്റായി, പിന്നെ ഒരു 2 മിനിറ്റ് 2 മൂക്ക് നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ടൊന്ന് ശ്വാസം വിട്ട് നോക്കി. അപ്പം ഇപ്പം ഞാൻ ശ്വാസം വിട്ടപ്പോൾ എൻ്റെ റൈറ്റ് നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് ശ്വാസം വന്നു. ഓക്കെ, ലെഫ്റ്റിൽ നിന്ന് അത്ര സ്ട്രോങ് ആയിട്ട് വന്നില്ല. അപ്പോൾ ഇത് ശരീരത്തിൻ്റെ ഒരു പ്രകൃതിയാണ്. എല്ലാ 90 മിനിറ്റിലും നമ്മുടെ നോസ്ട്രിലിൻ്റെ ഇത് ഫ്ലോ ചേഞ്ച് ചെയ്യും. അപ്പോൾ ഇപ്പം നമ്മൾ എൻ്റെ റൈറ്റ് സ്ട്രോങ് ആണ്, കുറേ കഴിയുമ്പോൾ എൻ്റെ ലെഫ്റ്റ് സ്ട്രോങ് ആവും, റൈറ്റ് ഇച്ചിരി സ്ലോ ആവും. ഹ്യൂമൻ ബോഡിയുടെ നാച്ചുറൽ ടെൻഡൻസിയാണ് ഇത്, ബൈ ഡിഫോൾട്ട് ആണ്. ഓക്കെ, അപ്പോൾ അത് എന്തുകൊണ്ട് എൻ്റെ ഒരു മൂക്കിൽ നിന്ന് ഇത്ര ഫോഴ്സിൽ ശ്വാസം വന്നില്ല എന്ന് വിചാരിക്കേണ്ട. ഓക്കെ, ഇത് നാച്ചുറലാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് കപാൽഭാതി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ലൈറ്റ് നോസ്ട്രലിനെ ക്ലെൻസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ സൂര്യനാഡി ക്ലെൻസ് ചെയ്യും. സൂര്യനാഡി എന്തുകൊണ്ടാണ്? ഊർജം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഇത് പോസിറ്റിവിറ്റി കൂട്ടാനായിട്ടും അതുപോലെ തന്നെ എനർജി ലെവലിന് ഹൈ വെക്കാനായിട്ടും സൂര്യനാഡി വളരെയധികം സഹായിക്കും. പിന്നെ നമ്മുടെ ചന്ദ്രനാഡി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈടാനാഡി എന്ന് പറയും. അപ്പോൾ റൈറ്റിനെ പിങ്ക്ള, ഈട. ഓക്കെ, അപ്പം ഈട പിങ്ക്ള രണ്ടും ബാലൻസ് ചെയ്തിട്ട് നമ്മൾ രണ്ട് നോസ്റ്റിലും വെച്ച് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ അത് കഴിഞ്ഞിട്ട് ചന്ദ്രനാഡി വെച്ച് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബോത്ത് നോസ്റ്റിൽസ് രണ്ട് മൂക്ക് വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ ഹൈ ബി പി ഒക്കെ ഉള്ളവർ വളരെ സ്ലോ ആയിട്ട് ലോയിൽ ചെയ്യാവുന്നതാണ്. ഹൈ ബി പി ഉള്ളവരാണെങ്കിൽ ബോത്ത് നോസ്റ്റിൽസ് രണ്ട് മൂക്കും വെച്ചിട്ടുള്ളത് ചെയ്യുക. കാരണം അവർക്ക് കൂടുതൽ സൂര്യനോടിയിൽ ഇത് ചെയ്യേണ്ട, ഫോക്കസ് ചെയ്യേണ്ട ഇതില്ല. അപ്പോൾ നോർമലായിട്ടുള്ളൊരു വ്യക്തി ആദ്യം സൂര്യനാഡി ചെയ്യുക, പിന്നെ ചന്ദ്രനാഡി ചെയ്യുക, പിന്നെ രണ്ട് ഇതിലും മൂക്ക് വെച്ചിട്ടും നമ്മുടെ കപാൽഭാതി ചെയ്യാവുന്നതാണ്. അപ്പോൾ കപാൽഭാതി പ്രാണായാമം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും മെഡിറ്റേറ്റീവ് പോസ്റ്ററിലിരിക്കുക, സുഖാസൻ. സുഖാസൻ എന്ന് പറഞ്ഞാൽ ചമ്ര പൂട്ടിട്ടിരിക്കുക. ഓക്കെ, അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിദ്ധാസനിലിരിക്കാം. സിദ്ധാസൻ എന്ന് പറഞ്ഞാൽ ഒരു കാൽ മേളിൽ വെച്ചിരിക്കുമ്പോൾ സിദ്ധാസൻ എന്നാണ് ഞാൻ പറയുന്നത്. പത്മാസനിലിരിക്കാം, വജ്രാസനിലിരിക്കാം. അപ്പോൾ കുറച്ച് എപ്പിസോഡിലൊക്കെ ഞാൻ വജ്രാസനിലിരുന്ന് നിങ്ങളോടുകൂടെ കുറച്ച് ഇത് ഷെയർ ചെയ്തിരുന്നു, ഇങ്ങനെയാണ് വജ്രാസനിലിരിക്കേണ്ടത് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ കഴിവനുസരിച്ച് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ കസേരയിലിരുന്ന് ചെയ്യാം. പക്ഷേ ചെയ്യേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്യാൻ പോകുന്ന സൂര്യനാഡിയാണ്, പിന്നെ നമ്മൾ ചന്ദ്രനാഡിയെ ക്ലെൻസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് രണ്ട് നോസ്റ്റിലിനെ നമ്മൾ ക്ലെൻസ് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് വേറെ ഒരു പ്രാണായാമം കൂടി പഠിക്കുന്നതാണ്. അപ്പോൾ ഞാൻ സിദ്ധാസനിലിരിക്കുകയാണ്. സിദ്ധാസനിലിടും, നടു നിവർത്ത് വെക്കുക. ഓക്കെ, നടു ഇങ്ങനെ നിവർത്ത് വെക്കുക, താടി നേരെ വെക്കുക, ഷോൾഡർ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് വെക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വയറിലുള്ള എയറിനെ മൊത്തം പുറത്ത് കളയുക. ഓക്കെ, ഇത് കപാൽഭാതി എന്ന് പറഞ്ഞാൽ ഫോഴ്സ്ഫുൾ എക്സലേഷൻ ആണ്. എക്സലേഷൻ ഓക്കെ, ലോ മീഡിയം ഹൈയിലാണ് നമുക്ക് ചെയ്യേണ്ടത്, സ്പീഡ് കൂട്ടിയും കുറയ്ക്കും ചെയ്യാം. അപ്പോൾ നമ്മൾ കണ്ണടച്ചു വെച്ചു, കൈ നമുക്ക് ചിഹ്നമുദ്രയിൽ വെക്കാം, അല്ലെന്നുണ്ട് ഇത് ജ്ഞാനമുദ്രയാണ്. മേൾപോട്ട് വെക്കുമ്പോൾ രണ്ട് വിരൽ ഒരുമിച്ച്, മൂന്ന് വിരൽ നേരെ മേൾപോട്ട്, കൈ ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ജ്ഞാനമുദ്ര. അറിവ് വർദ്ധി കൂട്ടാനായിട്ട്, ഇൻ്റലക്റ്റ് കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മുദ്രയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ മുട്ടിൽ വെക്കാം, ദ്രോണമുദ്രയിൽ വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ചിഹ്നമുദ്രയിൽ വെക്കാം. അത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് വെക്കാം. ദ്രോണമുദ്രയിൽ വേണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ഓക്കെ, അപ്പം നമ്മളിപ്പം ഇനി ഒരു കൈയുടെ ഇവിടെ ഒരു മുദ്രയോടെ ഉപയോഗിക്കാം. നമ്മുടെ തമ്പ് തള്ളവരലാണ് ഉപയോഗിക്കുന്നത്, കാരണം ഒരു മൂക്കിൽ നിന്നല്ലേ നമ്മൾ എക്സ്ഹെയിൽ ചെയ്യുന്നത്. അപ്പം അടുത്ത മൂക്കിനെ നമ്മൾ തള്ളവരൽ വെച്ച് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എക്സ്ഹലേഷൻ. അപ്പോൾ നമ്മൾ ഒരു മുദ്രയുടെ യൂസ് ചെയ്യുന്നത്. കംപ്ലീറ്റ് കപാൽഭാതി വരുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ ദ്രോണമുദ്രയിലോ ചിഹ്നമുദ്രയിലോ ജ്ഞാനമുദ്രയിലോ വെക്കുന്നതാണ്.
ഷോൾഡർ സ്ട്രെയിറ്റ് വെച്ചു, താടി നേരെ വെച്ചു. ഓക്കെ, വയറിലുള്ള എയറിനെ മൊത്തം പുറത്ത് കളയുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ശ്വാസം എടുക്കുക. അപ്പം തള്ളവിരലുകൊണ്ട്, ലെഫ്റ്റ് ഹാൻഡിൻ്റെ തള്ളവിരലുകൊണ്ട് റഫ് മൂക്കിന് അടച്ചു, അത് കഴിഞ്ഞ് ഇച്ചിരി ശ്വാസം എടുക്കുക. വയറ് നിറച്ച് എയർ എടുത്താൽ നിങ്ങൾക്ക് ശ്വാസം പുറത്ത് എക്സ്ഹെയിൽ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇച്ചിരി എയറിനെ എടുക്കുക. അത് കഴിഞ്ഞ് എക്സ്ഹലേഷൻ ശുരു ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ലോ, മീഡിയം, ഹൈ കപ്പാസിറ്റി അനുസരിച്ച്. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മൂക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ണുറക്കുമ്പോൾ ഇങ്ങനെ കൈ തിരുമി കണ്ണിൽ വെച്ചിട്ട് കയ്യിൽ നോക്കിയിട്ടാണ് കണ്ണിറങ്ങുക. അപ്പം ഒരു മൂക്ക് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോൾ, അപ്പോൾ ഒന്നര മിനിറ്റ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യാം. തുടക്കക്കാരാന്നേരം 30 സെക്കൻഡ് ചെയ്യുക, പിന്നെ ഒരു മിനിറ്റ് ചെയ്യുക, ഒന്നര മിനിറ്റ്, അങ്ങനെ പ്രാക്ടീസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ അടുത്ത മുക്ക്, അത് കഴിഞ്ഞ് ഈ തമ്പ് ഉപയോഗിച്ച്, റൈറ്റ് ഹാൻഡിൻ്റെ തമ്പ് ഉപയോഗിച്ച് സെയിം പ്രൊസീജിയർ നമ്മൾ ഓപ്പോസിറ്റ് നോസ്റ്റിൽ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യുന്നതാണ്. ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രണ്ട് മൂക്കും ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമുക്ക് കാണാം, ഇനോ നമ്മൾ ഒരു 30 സെക്കൻഡ് അത് കഴിഞ്ഞിട്ട് രണ്ട് മൂക്കും വെച്ചൊരു 30 സെക്കൻഡ് ചെയ്യുന്നതാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ സ്പീഡ് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ടൈം വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു 30 സെക്കൻഡിൻ്റെ ടൈം നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കപാൽഭാതി കംപ്ലീറ്റായിട്ട് റൈറ്റ്, ലെഫ്റ്റ്, ബോത്ത് നോസ്റ്റിൽസ് അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓർത്ത് വെക്കേണ്ട കാര്യം എന്താ? നിർത്താതിരിക്കുക. അതായത് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക, നിർത്താതിരിക്കുക. അതാണ് നിങ്ങൾക്ക് ഓർത്ത് വെക്കേണ്ട കാര്യം. ഓക്കെ, അപ്പം ഷോൾഡർ നേരെ വെച്ചു, സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചു, ചിൻ അപ്പ്. ഓക്കെ, എം ടി ആദ്യം വയറിൽ. നമ്മൾ 3 എണ്ണവും ചെയ്ത് കഴിഞ്ഞിട്ടേന്ന് കണ്ണുറക്കത്തുള്ളൂ. എം ടി ആ വയറ്. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ശ്വാസത്തിന് എടുക്കുക. അത് കഴിഞ്ഞ് തള്ളവരൽ വെച്ച് ലെഫ്റ്റ് ഹാൻഡ്, ലെഫ്റ്റ് മൂക്ക് അടച്ചു, എക്സലേഷൻ തുടങ്ങുകയാണ്. ലോ, മീഡിയം, ഹൈ. നമ്മൾ ചേഞ്ച് ചെയ്യണം നോസ്റ്റല്. അത് കഴിഞ്ഞ് അടുത്ത കൈ തുടയിൽ വെച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, ജ്ഞാനമുദ്രയിലും ചിഹ്നമുദ്രയിലും. അത് കഴിഞ്ഞിട്ട് അടുത്ത കൈ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇൻഹെയിൽ എപ്പോൾ ചെയ്യുന്നു, അത് നാച്ചുറൽ പ്രോസസ്സാണ്, ഗോഡ്സ് ഗിഫ്റ്റാണ്, നാച്ചുറലായിട്ട് സംഭവിച്ചിട്ടേ ഇരിക്കും. നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് പ്രയാസം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ റൈറ്റ് മൂക്കിനിങ്ങനെ അടച്ചു. ഇനി നമ്മൾ സെയിം വേ. ഓക്കെ, വയറിലുള്ള എയറിനെ ആദ്യം എംപ്റ്റി ചെയ്യുക.
ഓക്കെ. ഫ്ലൂ ആയിട്ട് ചെയ്യുമ്പോൾ അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ടായതുകൊണ്ട് പിന്നെ അത് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ശ്വാസം എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എക്സ്ഹെയിൽ തുടങ്ങാൻ പോകണം. ലെഫ്റ്റിൽ നിന്ന് ബോത്ത് ദ നോസ്ട്രൽസ്, കൈ രണ്ടിങ്ങനെ കല്ലി വെച്ചു. മൊത്തം എണ്ണം പുറത്ത് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഡീപ്പ് ഇൻഹലേഷൻ, ലോങ് എക്സലേഷൻ. അപ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസമൊക്കെ പോകുന്നവർക്ക് ഈ പ്രോസസ്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ശ്വാസത്തിനെ നോർമൽ ചെയ്യാം. ഡീപ്പ് ഇൻഹലേഷൻ, ലോങ് എക്സലേഷൻ. ഓക്കെ, മൊത്തം ഫോക്കസ് നിങ്ങളുടെ ശ്വാസത്തിൽ കൊണ്ടുവരിക. ശ്വാസം നോർമലൈസ് ആകുന്നത് വരെ ഈ പ്രൊസീജിയറിനെ കണ്ടിന്യൂ ചെയ്യുക. ശ്വാസം നോർമലായി എന്ന് തോന്നുമ്പോൾ രണ്ട് കൈയും തിരുമുക, ചൂടാക്കുക. കപ്പ് കണ്ണിനെ കപ്പൂലി ഉണ്ടാക്കുക, കണ്ണിനെ അമർത്തരുത് കേട്ടോ. പിന്നെ കവിളത്ത് വെക്കുക കൈ, ചെറിയ ചൂട് നിങ്ങൾക്ക് അനുഭവം. അത് കഴിഞ്ഞിട്ട് കയ്യിൽ നോക്കിയിട്ട് കണ്ണിനെ തുറക്കുക. ഓക്കെ, അപ്പോൾ കപാൽഭാതി നമ്മൾ സ്റ്റുഡിയോ. ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ കൈ വെച്ച് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വയറിൻ്റെ മൂവ്മെൻറ്റ് ഫീൽ ചെയ്യാനായിട്ട്, ഇങ്ങനെ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കൈ വെച്ച്, അപ്പോൾ തുടങ്ങിയത് കൊണ്ട് പിന്നെ സംസാരിക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞാൻ കൈ വെച്ച് കാണിച്ചു തന്നതേ ഉള്ളൂ. അപ്പം
ഇത് നമ്മൾ പ്രാക്ടീസ്, കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു ഇത് പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് കാരണം എന്ന് വെച്ചാൽ രണ്ട് കപാൽഭാതി രണ്ട് ബോധ് നോസ്റ്റൽസ് വെച്ച് ചെയ്തവർക്ക് ഇത് എളുപ്പമാണ് ചെയ്യാൻ. ഓക്കെ, അപ്പം സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക കഴിവനുസരിച്ച്. നിർത്താതിരിക്കുക, അതാണ് ഏറ്റവും ആവശ്യം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനം അർഹിക്കുന്ന മനസ്സിനെ കൂൾ ചെയ്യാനായിട്ട്, സ്ട്രെസ് റിലീഫ് ചെയ്യാനായിട്ട്, ടെൻഷൻ ആങ്സൈറ്റി എല്ലാം മാറ്റാനായിട്ടുള്ള ഒരു പ്രാണായാമം. ഒബ്വിയസ്ലി എല്ലാ പ്രാണായാമത്തിനു വേണ്ടി ഹെൽപ്പ് ചെയ്യും, പക്ഷേ ഒന്നുകൂടെ നമ്മുടെ കോൺസെൻട്രേഷൻ കൂട്ടാനായിട്ടും കൂടെ സഹായിക്കുന്ന ഒരു പ്രാണായാമം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിന് പറയുന്നത് ഭ്രാമറി പ്രാണായാമം എന്നാണ്. ഭ്രാമറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വണ്ടിനെ പോലെ, ഓക്കെ, ഇന്ത്യൻ ബീ പോലെ സൗണ്ട് ഉണ്ടാക്കുക. ഓക്കെ, നമ്മൾ ശ്വാസം പുറത്തോട്ട് ഇടുമ്പോൾ ഹമ്മിങ് നോയിസ് ഇന്ത്യൻ ബീ ഇതിനെ പോലെ, എന്നുവെച്ചാൽ ഒരു നമ്മൾ തേനീച്ചയില്ലേ അതിനെ പോലെ സൗണ്ട് ഉണ്ടാക്കും. തേനീച്ച കൂടിൻ്റെ അടുത്തൊക്കെ ചെറിയൊരു സൗണ്ട് മൂളൽ പോലെ നമുക്ക് കേൾക്കാം. ഓക്കെ, അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ പല പ്രകാരത്തിലും ആളുകൾ ഇത് ചെയ്യാറുണ്ട്. അപ്പം ചിലർ എന്ന് പറഞ്ഞാൽ സെൻസസിൽ നിന്നും ഭയങ്കര സ്ട്രെസ്സാണ്, സെൻസസിൽ നിന്നും കൺട്രോളില്ല. ഓക്കെ, എന്ത് ആലോചിക്കുന്നതിന്, അതുപോലെ എന്ത് കഴിക്കണം, എന്ത് ചെയ്തുകൂടാ, എന്ത് ചെയ്യണം, അങ്ങനെ സെൻസസിനൊക്കെ കൺട്രോൾ ഇല്ലാത്തവർക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള മുദ്രവേറെയാണ്. ഇന്ന് നമ്മൾ സിമ്പിളായിട്ട് ഈസി ആയിട്ടുള്ള ഇതിലാണ് നമ്മൾ, പോസ്റ്ററിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഓരോരുത്തർ ഓരോ പാറ്റേണിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോർമലി രണ്ട് പാറ്റേണിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അത് ഹ്യൂമൻ ബിഹേവിയർ അനുസരിച്ച് ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള മുദ്ര ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഭ്രാമറി പ്രാണായാമം ചെയ്യാനായിട്ട് നമുക്ക് ഏതെങ്കിലും മെഡിറ്റേറ്റീവ് പോസ്റ്ററിലിരിക്കുക. സുഖാസൻ, സിദ്ധാസൻ, ഏത് പ്രാണായം ചെയ്യാനായിട്ട് അയാളുടെ മെഡിറ്റേറ്റീവ് പോസ്റ്ററിലാണ് ഇരിക്കേണ്ടത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ നമ്മുടെ രണ്ട് കൈ ഉപയോഗിക്കുന്നതാണ്. തള്ള വിരൽ ചെവിക്കകത്തിടുക. ഓക്കെ, അത് കഴിഞ്ഞ് ചൂണ്ട് വിരൽ, ഇൻഡെക്സ് ഫിംഗർ പിരികത്തിൻ്റെ മേളിൽ വെക്കുക, മൂന്ന് വിരലും വെച്ച് കണ്ണിൻ്റെ പുറത്തിങ്ങനെ വെക്കുക. അപ്പോൾ തള്ള വിരൽ ചെവിക്കകത്തോട്ടിടുക, ചെവിയെ അമർത്തരുത്. മൂന്ന് വിരൽ കണ്ണിന് പുറത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ കണ്ണിനെ ഇങ്ങനെ അമർത്തരുത്. അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് ഉറക്കും, പിന്നെ ഒന്നും കാണില്ല. ഇറ്റ്സ് ലൈക്ക് എ ഫെദർ ടച്ച്. ഫെദർ ടച്ച് എന്ന് പറഞ്ഞാൽ തൂവല് കൊണ്ട് ഇങ്ങനെ പെതുക്കെ തൊടുമ്പോൾ ഉള്ള ജസ്റ്റ് ടച്ച് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൂണ്ട് വിരൽ പിരികത്തിൻ്റെ മേളിൽ വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൂന്ന് വിരൽ കണ്ണിന് പുറത്ത് ഇങ്ങനെ ഫെദർ ടച്ചിൽ വെക്കുക. തള്ള വിരൽ ചെവിക്കകത്ത്. അത് കഴിഞ്ഞിട്ട് ശ്വാസം നമ്മൾ അകത്തെടുക്കും. ശ്വാസം പുറത്തോട്ട് വിടുമ്പോൾ മൂളണം വണ്ടിനെ പോലെ. എത്ര വലിയ ഇതായിട്ട് നിങ്ങൾക്ക് മൂള അത്രയും കഴിവനുസരിച്ച്. ഓക്കെ, അത് വരയ്ക്കുക. തുടക്കക്കാർ ചെറുതായിട്ട് ചെയ്യാൻ പറ്റും, ഇറ്റ്സ് ഫൈൻ. നിങ്ങളുടെ കഴിവനുസരിച്ച് അത് ഇരുന്ന് ചെയ്യാൻ പറ്റത്തില്ല, കസേലയിലിരുന്ന് ചെയ്യാം. അപ്പോൾ നടുനിവർത്ത് വെച്ചു, ഷോൾഡർ സ്ട്രേറ്റ്, ചിൻ അപ്പ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കണ്ണടച്ചു വെക്കുക. തള്ള വിരൽ നമ്മൾ ചെവിയിലിട്ടു, നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ ചൂണ്ട് വിരൽ പിരികത്തിൻ്റെ മേൽ, പിരികത്തിൻ്റെ മേളിലല്ല, അതിൻ്റെ മേളിൽ നെറ്റിയുടെ അവിടെ വെച്ച്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് മൂന്ന് വിരൽ കണ്ണിനെ അമർത്താതെ ഫെദർ ടച്ച് കണ്ണിന് പുറത്ത് വെച്ചു. ഇനി ശ്വാസം അകത്തെടുക്കുകയാണ്. അഞ്ച് പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതാണിത്. ഇത് കഴിഞ്ഞ് പുറത്തുവിടുക. അഞ്ചു പ്രാവശ്യം കഴിഞ്ഞേ നമ്മൾ കണ്ണു തുറക്കത്തുള്ളൂ കേട്ടോ. വീണ്ടും ശ്വാസം എടുക്കുക. പുറത്തു വിടുന്നത് ഹമ്മിങ് നോയിസ്.
ചെയ്യാൻ തുടങ്ങുക. കയ്യെ ചൂടാക്കുക, കണ്ണിന് പുറത്ത് വെക്കുക, കവിളിന് പുറത്ത് വെക്കുക, കയ്യിൽ നോക്കിയിട്ട് കണ്ണ് തുറക്കുക. അപ്പോൾ ഇത് ഒരു 5 പ്രാവശ്യം 7 പ്രാവശ്യം, ഭയങ്കരമൊക്കെ ടെൻഷനുള്ളവരാണെങ്കിൽ ഒരു 10 പ്രാവശ്യം 11 പ്രാവശ്യം എല്ലാം ഒറ്റ സംഖ്യയിലാണ് നമുക്ക് ചെയ്യേണ്ടത്. 1, 3, 5, 7, 9, 11 അങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, കപാൽഭാതി ഇതും പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ 4 പ്രാണായാമം നമ്മളിപ്പോൾ ഇവരെ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ഇംപ്ലിമെൻ്റ് ചെയ്യുക സ്വന്തം ജീവിതത്തിൽ. ഇനി അടുത്ത ആഴ്ച നമ്മൾ കാണുന്നത് വരെ ഇതെല്ലാം ആസനങ്ങൾ ഇപ്പം നോക്കിയോ, ഒരു 25-30 മിനിറ്റ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു 10 മിനിറ്റ് പ്രാണായാമം ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഫ്ലോ ആണ്. 1 മണിക്കൂറാണെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം, സൂക്ഷ്മമായ ഒരു 15 മിനിറ്റ് ആസനങ്ങൾ ഒരു 20 കഴിഞ്ഞതിൻ്റെ മുന്നാളത്തെ ആഴ്ച ചെയ്യാൻ തോന്നുന്നു, 2 ആഴ്ച മുന്നേ ഞാനത് പ്രാക്ടീസ് ചെയ്തു. ഒരു 20-25 മിനിറ്റ് പ്ലസ് പ്രാണായാമം ഒരു 10-15 മിനിറ്റ്. അപ്പോൾ ഒരു 45 മിനിറ്റ് തൊട്ട് 1 മണിക്കൂറുള്ള ഫ്ലോ നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ആഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.